പോലീസിന് ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് സി പി എം ശ്രമിക്കുന്നതെന്നാണ് പ്രതിപക്ഷ നേതാവ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയായി നൽകിയിരിക്കുന്നത്. അത് അയാൾക്ക് അവകാശമുണ്ടല്ലോ, പരാതി കൊടുക്കാനുള്ള അവകാശമുണ്ടല്ലോ. ഇവിടെ കള്ളപ്പണം കൊണ്ടുവന്നതും സംഘർഷമുണ്ടാക്കിയതും ഞങ്ങളല്ലല്ലോ, ആണോ? ഇവിടെ ആ ഹോട്ടലിലേക്ക് പണം കൊണ്ടുവന്നു എന്ന് പറഞ്ഞതും സംഘർഷം ഉണ്ടാക്കിയതും സി പി എമ്മിൻ്റെ പ്രവർത്തകരാണോ? എന്തിനാ പോലീസിന് ഉപയോഗിക്കുന്നത്? നിങ്ങൾ മനസ്സിലാക്കുക, ഞങ്ങളാരും പോലീസിന് വിളിച്ച് ഒരു പരാതി കൊടുത്തിട്ടില്ലല്ലോ. ഇന്നലെയല്ലേ ഇതിൻ്റെ ഭാഗമായി സി സി ടി വി ദൃശ്യങ്ങൾ പിടിച്ചെടുക്കണം എന്നതാണ് ഞങ്ങളുടെ പരാതിയിലെ പ്രധാനപ്പെട്ട ഉള്ളടക്കം. അത് സംഭവം നടന്നതിന് ശേഷം, കാരണം തെളിവുകൾ നശിപ്പിക്കാതിരിക്കാനാണ് അത് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ പോലീസ് അവിടെ തെരച്ചിൽ നടത്തണമെന്ന് ഇടതുപക്ഷത്തെ ആരും പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ പരിശോധിക്കും, നിങ്ങൾ ഒരന്വേഷിക്കും. അത് കോൺഗ്രസ്സിനകത്തുനിന്ന് തന്നെയാണ്. ഞാൻ അന്നേരം പറഞ്ഞല്ലോ, കോൺഗ്രസ്സിനകത്തുനിന്ന് തന്നെയാണ് ഇത്തരം കാര്യങ്ങളെല്ലാം വെളിയിൽ വരുന്നത്. ഇതിനു മുമ്പ് വാജ് ഐ ഡി കാർഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആരാ പുറത്തു കൊണ്ടുവന്ന്? കേരളത്തിൽ ഇടതുപക്ഷമാണ്. ഇപ്പോൾ ഈ ബൈ ഇലക്ഷനിൽ ഏകകണ്ഠമായി തീരുമാനിച്ചൊരു പേരായിരുന്നു കെ മുരളീധരൻ്റെ. എ സി സിയുടെ കത്ത് പുറത്തുവിട്ടത് ഞങ്ങളാണോ? ഞങ്ങളാണോ അത് പുറത്തുവിട്ടത്? പണ്ട് സോളാർ കേസ് ഈ കേരളം അറിഞ്ഞത് ഞങ്ങളിലൂടെയാണോ? ഇതെല്ലാം കോൺഗ്രസിൻ്റെ അകത്ത് നിന്നുകൊണ്ട് അവർ തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഞാൻ അറിഞ്ഞത് രാവിലെയാണെന്ന് പറഞ്ഞു. അത് അവിടെ നിന്ന് കിട്ടി? അല്ല, ഞാൻ അറിഞ്ഞത് രാവിലെയാണ്. അല്ല, ഞാൻ ചോദിച്ചത് ഞാൻ അറിഞ്ഞത് രാവിലെയാണ് എന്ന് നിങ്ങൾ എങ്ങനെയാണ് ഞാൻ പറയാത്തൊരു കാര്യം പറയുന്നത്? അതിനാദ്യം ഉത്തരം പറയും. അല്ല, അതിനാദ്യം ഉത്തരം പറയും. ഞാൻ എവിടെയും രാവിലെയാണ് അറിഞ്ഞതെന്ന് ഒരു മീഡിയാസിനോട് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാ നിങ്ങൾ അല്ല നിങ്ങൾ ഇതിനുത്തരം പറയും. ഞാൻ ഏതെങ്കിലും മീഡിയക്കാരോട് ഞാൻ രാവിലെയാണെന്ന് അറിഞ്ഞു എന്ന് പറഞ്ഞോ? ഓക്കെ എന്നല്ല, നിങ്ങൾ അത് പറയണല്ലോ. നിങ്ങൾ പറയണ പോലല്ലോ ഞങ്ങൾ വേണ്ടത്. നിങ്ങൾ ഇല്ലാത്ത ചോദ്യം ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയണം. ബാക്കി ഞാൻ പറയാം. അല്ല, ഇത്തരം കാര്യങ്ങളൊന്നും കൂടിയാലോചിക്കേണ്ട കാര്യമില്ലാന്ന്. എന്താ ഇതിൻ്റെ ആവശ്യം? ഇത്തരം കാര്യങ്ങൾ കൂടിയാലോചിക്കല്ലേ ഞങ്ങൾക്ക് ഇതാ പണി? ഞങ്ങൾക്ക് എത്ര 100,000 മറ്റേ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളില്ലേ? പക്ഷേ ഒരു പ്രശ്നം ഉയർന്നു വരുമ്പോൾ ആ പ്രശ്നത്തിൻ്റെ വസ്തുത പൊതുസമൂഹത്തോട് പറയാൻ ബാധ്യതയുണ്ട്. അതിലെ ദുരൂഹത പുറത്തു കൊണ്ടുവരണമെന്നുള്ളത് ഈ ഇലക്ഷൻ കാലഘട്ടത്തിൽ കേരളമാകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് കൊടകര കള്ളപ്പണം. അതിൽ 4 കോടി രൂപ ഷാഫി പറമ്പിൽ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു പത്രക്കാർ ഷാഫിയോട് അതിൻ്റെ ഒരു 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 മറുപടി ചോദിച്ചിട്ടുണ്ടോ? എന്ന് ചോദിച്ചിട്ട് എന്താ മറുപടി പറഞ്ഞത്? അയാൾ കേസ് കൊടുക്കട്ടെ എന്ന്. അയാൾ കേസ് കൊടുക്കാൻ ധൈര്യം കാണിക്കണ്ടേ? ഞാനാണെങ്കിൽ കേസ് കൊടുക്കും. എനിക്കതിനൊരു അനാവശ്യമായ, നിങ്ങൾ പത്രക്കാരാണെങ്കിൽ പോലും ഞാൻ കേസ് കൊടുക്കും. എൻ്റെ പാർട്ടിയുടെ അനുഭവത്തോട് കൂടി കേസ് കൊടുക്കും. എൻ്റെ ഷാഫിക്ക് കഴിയാത്തത് നിങ്ങൾ അതല്ലേ ചോദിക്കേണ്ടത്? അപ്പോൾ ആ 4 കോടി രൂപ ഷാഫിക്ക് കൊടുത്തു എന്ന് പരസ്യമായി പറഞ്ഞിട്ടും അദ്ദേഹം അതിന് മറുപടി പറഞ്ഞില്ല എന്ന് മാത്രമല്ല മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടില്ല. അത്രയും വലിയ തുക സ്വാഭാവികമായും ഷാഫിയുടെ പിന്തുടർച്ചാവകാശിയായി നിൽക്കുന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആ പണം ഇവിടെ ഉപയോഗിക്കാൻ സാധ്യതയില്ലേ? കോമൺ സെൻസുള്ള ആർക്കും ആലോചിച്ചാൽ പിടികിട്ടുന്ന കാര്യമല്ലേ? മീഡിയ വൺ ഇതുവരെ പിടികിട്ടിയിട്ടില്ലേ? അതല്ലേ നിങ്ങൾ പറയേണ്ടത്? 4 കോടി രൂപ കൊടുത്തു, ആ പണം ഇവിടെ സ്വാഭാവികമായിട്ട് ഇറങ്ങാൻ സാധ്യതയുണ്ട് എന്ന് ആർക്കും തോന്നാലോ? അല്ലാതെ ഇതൊരു നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സുരേന്ദ്രൻ അത് പറയുന്നത് ഒരു രാഷ്ട്രീയ ആരോപണമാണെന്നിരിക്കട്ടെ. പക്ഷെ ആ ആരോപണം വന്നാൽ
ആരോപണത്തിന് വിധേയനായ ഒരാൾ അതിന് മറുപടി പറയാൻ ബാധ്യസ്ഥനല്ലേ? പോലീസ് നിയമകാരിയൊക്കെ അവിടെ ഇരിക്കട്ടെ. ഒരു എം പിക്കെതിരെയല്ലേ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്? ഒരു രാഷ്ട്രീയ നേതാവിനെതിരെയല്ലേ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്? അതിന് മറുപടി പറയേണ്ട ബാധ്യത ഷാഫി പറമ്പിലുണ്ടോ? ഉണ്ടല്ലോ. ഞങ്ങൾ അത് അതിപ്പോ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ, സമഗ്രമായ ഈ കള്ളപ്പണത്തിന്റെ ഒഴുക്കിനെ കുറിച്ച് അന്വേഷണം വേണം എന്നല്ലേ ഇന്നലെ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഈ കെ പി എം ഹോട്ടലിലേക്ക് വന്ന പണത്തെക്കുറിച്ചും അത് കള്ളപ്പണം ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചും സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്ന് തന്നെയാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.